ചേട്ടാ തൂക്കുവാലത്തേക്ക് എന്തിനാ പോവാ? തൂക്കുവാലം ഇവിടെ നേരെ 8 കിലോമീറ്റർ. 8 കിലോമീറ്റർ അല്ലേ? അവിടെ വേറെയും കാണാണ്ടോ? തൂക്കുവാലുണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്. വാട്ടർഫോൾസ് ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റില്ല, ഫോറസ്റ്റിനകത്താണ്. അതെല്ലേ? ഡേഞ്ചർ സോൺ അതാണ്. അതെല്ലേ? തൂക്കുവാലം പോവാല്ലേ? 8 കിലോമീറ്ററോ? ഓക്കെ ബ്രോ. പോയാ പോയി. ശരിട്ടാ. കേശവപാറം പോയി. എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ. അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്. നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നു. എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട്.